ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. വീഡിയോ പൂർണ്ണമായും കാണുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്ക് വഴി വീഡിയോ കാണുന്നവർ ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ട് കാണുക. സംസ്ഥാനത്ത് ഇന്നും അതിതീവ്രമായ മഴ തുടരുകയാണ്. 2 ജില്ലകളിൽ റെഡ് അലർട്ടും ബാക്കിയുള്ള 12 ജില്ലകളിൽ ഓറഞ്ച് അലർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ ആണ് വരുന്നത്. പല ജില്ലകളിലും വളരെ വലിയ നാശനഷ്ടങ്ങളൊക്കെ ഉണ്ടാകുന്നു. ആലപ്പുഴ ജില്ലയിൽ കഴിഞ്ഞ ദിവസം പെയ്ത മഴയിൽ 36ഓളം വീടുകൾ ഭാഗികമായി തകർന്നു എന്നുള്ള വളരെ പ്രധാനപ്പെട്ട റിപ്പോർട്ടുകൾ വരുന്നു. കൂടാതെ പത്തനംതിട്ട ക്രോസ് വേയിൽ വെള്ളം കയറി എന്നുള്ള വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ കൂടുതലായിട്ടും എത്തിക്കൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, ഇടുക്കി ജില്ലയുടെ മലയോര മേഖലകളിൽ ശക്തമായ മഴയാണ് പെയ്തിറങ്ങുന്നത്. പത്തനംതിട്ടയിലെ കിണർ ഇടിഞ്ഞ് താഴുന്ന സാഹചര്യമുണ്ടായി. തൃശ്ശൂരിൽ മരം കടപുഴകി വീഴുകയും ചെയ്തു. കൂടാതെ പല ജില്ലകളിലും അതിശക്തമായ രീതിയിൽ കാറ്റ് വീശുന്നുള്ളത് കൊണ്ട് തന്നെ പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്നാണ് ഇപ്പോൾ അറിയിപ്പ് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ പുറത്തു വരുന്ന മറ്റൊരു അറിയിപ്പ് എന്ന് പറയുന്നത് ഇന്നലത്തേക്കാൾ കൂടിയ മഴ ഇന്ന് ലഭിക്കും എന്നാണ്. ഇതുമായി ബന്ധപ്പെട്ട ഔദ്യോഗികമായിട്ടുള്ള അറിയിപ്പുകൾ എത്തിയിട്ടുമുണ്ട്. മലയോര മേഖലകളിൽ താമസിക്കുന്ന ആളുകൾ പ്രത്യേകം ജാഗ്രത പാലിക്കുവാൻ നിർദ്ദേശമുണ്ട്. ഉരുൾപൊട്ടൽ, മണ്ണിടിച്ചിൽ ഉണ്ടാകുമെന്നും ഇപ്പോൾ ഔദ്യോഗികമായിട്ടുള്ള സ്ഥിരീകരണങ്ങൾ എത്തിയിരിക്കുകയാണ്. മുൻപ് തന്നെ സ്കൂളുകൾക്ക് അവധി ഒക്കെ പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ വരും ദിവസങ്ങളിലും ഈ വരുന്ന അടുത്ത 5 ദിവസം കൂടി ശക്തമായിട്ടുള്ള മഴ ഉണ്ടാകുമെന്നാണ് ഏറ്റവും പുതിയ അറിയിപ്പ്. ഇടുക്കിയിൽ ഉണ്ടായ ശക്തമായിട്ടുള്ള കാറ്റിലും മഴയിലും വീട് തകർന്നു എന്നുള്ള റിപ്പോർട്ടുകൾ വരുന്നുണ്ട്. കൂടാതെ ശക്തമായിട്ടുള്ള കാറ്റിൽ മത്സ്യബന്ധന വള്ളം മറിഞ്ഞു എന്നുള്ള റിപ്പോർട്ടുകളൊക്കെ വരുന്നുണ്ട്. മാത്രമല്ല, എറണാകുളം ജില്ലയുടെ പല മേഖലകളിലും ശക്തമായിട്ടുള്ള മഴയാണ്. മലയോര മേഖലകളിൽ ശക്തമായിട്ടുള്ള മഴയാണ്. കൂടാതെ റോഡുകളിൽ വെള്ളക്കെട്ട് രൂക്ഷമാകുന്നുണ്ട് പലയിടങ്ങളിലും. മാത്രമല്ല, ആലപ്പുഴ ജില്ലയുടെ പല മേഖലകളിലും മഴ ശക്തമായിരുന്നു. കഴിഞ്ഞ ദിവസം രാത്രിയിൽ അതിതീവ്ര മഴയാണ് ആലപ്പുഴ ജില്ലയുടെ പല മേഖലകളിലും പെയ്തത്. കൂടാതെ തെക്കൻ ജില്ലകളിലും, പ്രത്യേകിച്ച് തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ കഴിഞ്ഞ ദിവസം യെല്ലോ അലർട്ടായിരുന്നു. അതിപ്പോൾ മാറ്റി ഓറഞ്ച് അലർട്ടിലേക്ക് എത്തിയിരിക്കുന്നു. അതിതീവ്രമായിട്ടുള്ള മഴ ഇവിടെയും ലഭിക്കുന്നു എന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ വരുന്നത്. കോട്ടയം ജില്ലയിലും മഴ കൂടുതൽ ശക്തമാവുകയാണ്. പലയിടങ്ങളിലും അപകടങ്ങൾ ഇപ്പോൾ പതിവായിരിക്കുകയാണ്. പൊതുജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കുക. ഡാമുകൾ, പത്തനംതിട്ട ജില്ലയിൽ ചില ഡാമുകളൊക്കെ 10 സെൻറ്റിമീറ്ററോളം ഒക്കെ ഉയർത്തിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ തുറന്നിരിക്കുന്നത് ചെറിയ ഡാമുകളാണ്. വലിയ ഡാമുകളിൽ വെള്ളം വലിയ രീതിയിൽ എത്തിയിട്ടില്ല. അങ്ങനെ വരുന്ന സാഹചര്യത്തിനനുസരിച്ച് മാത്രമേ ഈ ഒരു ഡാമുകൾ കൂടുതലായിട്ട് തുറക്കുന്ന സാഹചര്യം ഉണ്ടാവുള്ളൂ. തൃശ്ശൂർ ജില്ലയിലും മഴ കൂടുതൽ ശക്തമാവുകയാണ്.